ആണെങ്കിൽ ചട്ടി അടിച്ചത് ടെസ്റ്റ് ചെയ്ത് കാണിക്കുകയാണ്. എല്ലാം വെന്ത കലോണ്ട ഒന്നും പറ്റത്തില്ല. ഹലോ ഫ്രണ്ട്സ്, മിക്കുറോ ഗ്നാസ് ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മൾ ട്രിവാൻഡ്രം റെഡി ആയിട്ടുണ്ട്. കിള്ളിപ്പാലത്തുള്ള ചട്ടി വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ തമ്പാനൂരിൽ നിന്ന് വരുന്ന വഴി കിള്ളിപ്പാലത്തോട്ട് പോകുന്ന വഴിക്ക്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പോട്ടിലായിട്ടാണ് ഇതാ ഇവിടെ തൊട്ടടുത്ത് കരിക്കിൻ്റെ കടകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നേരത്തെ പിടിച്ചിരിപ്പിട്ടുണ്ട്. കേട്ടോ, തൊണ്ട് ഐറ്റംസുകളും അതോടൊപ്പം അല്ലാതെ കുറച്ച് സംഭവങ്ങളും പിന്നെ ചട്ടി ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അണ്ണൻ്റെ നിൽപ്പുണ്ട്. അണ്ണൻ്റെ അടുത്ത് തന്നെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിക്കാം. അണ്ണാ, എങ്ങനെയുണ്ട്? എന്തൊക്കെ ഉണ്ട് വിശേഷങ്ങൾ? ഓക്കെ, എൻ്റെ പേര് മണികണ്ഠൻ. മണികണ്ഠൻ, എവിടെ സ്ഥലം? തക്കല. തക്കല, ഓക്കെ. അപ്പോൾ തക്കലയും തന്നെയാണ് ഇത്രയും ചട്ടികൾ കൊണ്ടുവന്നിട്ടുള്ളത്? എല്ലാം അവിടെ നിന്ന്. എത്ര ദിവസം മുമ്പാണ് ഇവിടെ വന്നത്? 10 ദിവസമായി. ഓക്കെ, എന്തൊക്കെ ഐറ്റംസിലാണ് മെയിൻ ആയിട്ടുള്ളത്? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണം നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്. പൊങ്കാലയ്ക്ക് വേണ്ടി പൊങ്കാലയ്ക്കുള്ളതുകൊണ്ട് വീട്ടാവശ്യത്തിനുള്ളതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ സാധനങ്ങളുടെ വരുന്ന വിലയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. പൊങ്കാലക്കലം, ചെറിയ കലം. പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള ചെറിയ കലം. ഇത് ഒരു പിടി ആയിരിക്കുള്ളതല്ലേ? ഒരു പിടി അരി. ഒരു പിടി അരിയല്ല, സാധനം കൂടെ വരുന്നത്. അതിനേക്കാളും വരും. 200 ഗ്രാം. ഇത് എത്രയാണ് റേറ്റ് വരുന്നത്? ഇത് 60 രൂപ. 60 രൂപ. നമ്മൾ ആദ്യം 60 രൂപയുടെ ചട്ടി. ഇനി ഇത്? ഇത് 1/2 കിലോ. 1/2 കിലോ അരി. ഇത് എത്ര വരും റേറ്റ്? 100 രൂപ വരും. ഓക്കെ, ഇത് ഇതിന് അടപ്പുണ്ടോ? ഇല്ലല്ലോ, അടപ്പില്ലാതെ കലം മാത്രം. ഓക്കെ, ഇനി അടുത്തത്. ചെമ്പ് കലം. ഓക്കെ, ഇതെങ്ങനെയാണ് റേറ്റ് വരും? 120 രൂപ. ഇത് 1/2 കിലോ ഇടാൻ? 3/4 കിലോ ഇടാൻ പറ്റി. ഇത് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാം പൊങ്കാല കഴിഞ്ഞ് തന്നെ അല്ലേ. ഓക്കെ, അടുത്തത്. നമ്മളൊരു ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. അവിടെ ഇഷ്ടംപോലെ ചട്ടികളുണ്ട്. അടുത്ത ഐറ്റംസ് അതൊക്കെ നമുക്ക് നോക്കിയില്ല. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റേറ്റ് പറയാം. ചീനച്ചട്ടി. ചീനച്ചട്ടി എങ്ങനെയാണ് റേറ്റ് വരുന്നത്? 150 രൂപ. ഇതിന് ലിഡുണ്ടാ? ലിഡില്ല. അത് ലിഡ് അല്ലാതെ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റുമോ? ഇവിടെ ഉണ്ട്. അതിന്റെ അടപ്പും കൂടെ ഒന്ന് കാണിക്കോ. ഓക്കെ, ചീനിച്ചട്ടി മാത്രം 150. അതിന്റെ അടപ്പ് എത്ര? 200 രൂപ സെറ്റ്. ഓക്കെ, സെറ്റ് ആണെങ്കിൽ 200 രൂപ. ചീനിച്ചട്ടി തന്നെ പല ഐറ്റംസിലും ഉണ്ട് അല്ലേ. അപ്പൊ ഈ ചെറുതൊക്കെ. ഓക്കെ, ഇത് സാദാ ചട്ടി. ഇതെങ്ങനെ? 150 രൂപ റേറ്റ് വരും. ഓക്കെ, അപ്പോൾ ഈ ചട്ടിക്ക് എങ്ങനെയാണ് റേറ്റ്? 150 രൂപ. ഓക്കെ, നമ്മളെ ഒരു ചട്ടി വാങ്ങിക്കുമ്പോഴേക്കും മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അല്ല, നിങ്ങൾ ഒരു ചട്ടി നല്ല ഇപ്പോൾ ഒന്നും അറിവില്ലാത്ത ആൾക്കാർ വരുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ ചട്ടി നല്ലതാണ്? നമ്മൾ നല്ല നോക്കിയേ കൊടുക്കത്തുള്ളൂ. ഓക്കെ, ഓക്കെ. പിന്നെ അത് കൂടെ ആ തട്ടിയൊക്കെ നോക്കി അതിൻ്റെ സൗണ്ടൊക്കെ വെച്ചിട്ടാണ് എടുക്കേണ്ടത്. ഓക്കെ ഓക്കെ, നമുക്കിനി അടുത്തത് നോക്കാം. താഴെയൊക്കെ ഇഷ്ടംപോലെ കറിച്ചട്ടികളും ചീനച്ചട്ടികളൊക്കെ ഉണ്ട്. ചീനച്ചട്ടി സെറ്റൊക്കെ വന്നിട്ട് 200 രൂപയാണ് അതിൻ്റെ അടപ്പടക്കം. പിന്നെ ചെറിയ സൈസ് ചട്ടികളുണ്ട് അല്ലേ. ആ ഓ, ഇതുള്ള ഇതെന്താ സംഭവം? ഇത് തൈര് കറികളൊക്കെ. ആ, തൈര് കറി കഞ്ഞിയൊക്കെ കുടിക്കാൻ പറ്റിയ സെറ്റപ്പാണ്. ഇതെങ്ങനെ സെറ്റ് പറഞ്ഞാൽ? 80 രൂപ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ആ സംഭവം ഉള്ള നല്ല സാധനമാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ ഇവിടെ കുറേ ചട്ടികളുണ്ട് കേട്ടോ. വലിയ ചീന ചട്ടിയാണ്. ഇത് എത്ര വരും? 160 രൂപ. സെറ്റാണെങ്കിൽ അടപ്പം കൂടെ ചേർത്ത്. സെറ്റാണെങ്കിൽ ഇതിന് 200 രൂപ തന്നെയാണ് അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിലോട്ട് പോകാം. അടുത്ത ഇനിയിപ്പോൾ ഇവിടെ കുറേ ചട്ടികളൊക്കെ ഇരിപ്പിണി. അടുത്ത് ഇവിടെ ഈ ചട്ടികളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തോ. ഇതൊക്കെ സെയിം തന്നെ? സെയിം തന്നെയാണ്. നമുക്ക് ഇനി അടുത്ത് കറുത്ത ചട്ടി ഒന്ന് നോക്കാം. കറുപ്പാണ്, കുറച്ച് ക്വാളിറ്റി കൂടിയതാണ്. ഓക്കെ, കറുത്ത ചട്ടി. ഇതെങ്ങനെ വരും റേറ്റ്? 200 രൂപ. ചട്ടിക്ക് മാത്രം 200 രൂപ വരും അല്ലേ. ഇത് കറിച്ചട്ടിയാണ്. ഓക്കെ, കറി വെക്കാൻ വേണ്ടിയുള്ള കറിച്ചട്ടി. ഓക്കെ, ചെറുതും ഉണ്ടല്ലോ. ചെറുതൊക്കെ എങ്ങനെ വരും റേറ്റ്? 150, 130 ഒക്കെയാണ് വരുന്നത്. എല്ലാം അതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കറുത്ത ചട്ടിയാണ് കുറച്ച് ക്വാളിറ്റി ഉള്ളത് അല്ലേ. റേറ്റിലും ഒരു വ്യത്യാസമുണ്ട്. ഓക്കെ, കറുത്ത ചട്ടിയിൽ ചീന ചട്ടി വരുന്നില്ല അല്ലേ. ഇതൊക്കെ കുറച്ച് വലിയ സൈസ് ചട്ടി വരുന്നുണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെ വരും റേറ്റൊക്കെ? ഇത് 200. അടപ്പും കൂടെ ചേർത്തിട്ട് 250 രൂപ വരും. ഇത് വലിയ ചട്ടിയാണ്. അടപ്പതാ, അടപ്പും കൂടെ ചേർത്ത് കാണിക്കുന്നുണ്ട്. ആ സംഭവം കൊള്ളാം. അടപ്പും കൂടെ ചേർത്തിട്ട് 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ,
അതോടൊപ്പം തന്നെ ഇവിടെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ ചട്ടികൾ, നമ്മള് നോമ്പ് സമയത്തൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ സാധനങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് കഞ്ഞിയൊക്കെ കുടിക്കാൻ പറ്റും അല്ലേ, കഞ്ഞി കുടിക്കാൻ പറ്റിയുള്ള കലങ്ങള്. അതോടൊപ്പം തന്നെ ഇപ്പുറത്തും ഉണ്ടല്ലോ, ഇതെന്ത് സംഭവം? ചെറിയ മോഡൽ ചട്ടിയാണ്. ഓക്കെ ഓക്കെ, ചെറുതായിട്ട് തോരൻ ആവിയില എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടി വച്ചിട്ട് വെക്കാൻ. ഓക്കെ ഓക്കെ, കഞ്ഞി കുടിക്കാൻ വേണ്ടിയുള്ള മോഡലാണ്. ആ സംഭവം കൊള്ളാം. ഇതെങ്ങനെയാ റേറ്റ് വരുന്ന? 100 രൂപ ഒരു പീസ് വരും. ഇതിന് ലിഡൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല. ഓക്കെ, അപ്പൊ ചട്ടികളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. സെറ്റൊക്കെ വരുന്നത് ഇതുപോലത്തെ കറിച്ചട്ടിയൊക്കെ സെറ്റൊക്കെ സെറ്റ് വരുന്നുണ്ട്. ഇതിന് സെറ്റ് വരില്ലല്ലോ അല്ലേ? എല്ലാത്തിനും അടപ്പോടെ കൂടി സെറ്റ് ഉണ്ട്. 200-250 രൂപ ആ ഒരു റേറ്റിനൊക്കെയാണ് ചീനച്ചട്ടി ഐറ്റംസിലൊക്കെ വരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ സൈഡ് നമ്മളെ കുടമുണ്ട്, കുടം വെള്ളം ഭരണി അടപ്പടക്കം ഉള്ള അതിൻ്റെ ഇതടക്കമുള്ള എല്ലാ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതെങ്ങനെയാ ഒരു റേറ്റ്? 400 രൂപയാണ് ഒരു സെറ്റ്. അടപ്പടക്കം വരുന്നത് 400 രൂപയാണ്. അതിൻ്റെ ചെറുതൊക്കെ ആണെങ്കിൽ എത്ര വരും? ഇത് എത്ര ലിറ്റർ വെള്ളം കൊള്ളും? 5 ലിറ്റർ 20 ലിറ്റർ. ഓക്കെ, 5, 10, 15, 20 അങ്ങനെ ഒരു 4 ഐറ്റംസിലുള്ളതാണ്. എത്ര? 250 മുതൽ സ്റ്റാർട്ട് ചെയ്യും. 250 മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അത് വെള്ളത്തിൻ്റെ ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കാണിക്കപ്പെട്ട് ഇരിപ്പുണ്ട്. ഇത് എത്ര റേറ്റ്? ഓക്കെ, കൊടുക്കല്ലേ? കൊടുക്ക എത്ര? 75. കൊടുക്ക 75 രൂപയാണ്. 2000 രൂപ കോയിൻ കൊള്ളുമായിരിക്കും. ഓക്കെ, അതിനുശേഷം ഇവിടെയും അതുപോലെ തന്നെ ചെറിയ വെള്ളവും. അതോടൊപ്പം ഇത് ഒരു പിടി അരിയിടാൻ പറ്റുന്നതാ? പൊങ്കാലയാണോ? പൊങ്കാലക്കലാണോ അത്? ഓക്കെ, ചെറിയ ഒരു പിടി ഇടാൻ വേണ്ടി പറ്റിയ ചെറിയ കലോണ കേട്ടോ. ഇതെങ്ങനെ ഒരു റേറ്റൊക്കെ? 1 എണ്ണം 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള നീളമുള്ള ചട്ടിയൊക്കെ ഈ സൈഡിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. സാമ്പ്രാണി ചട്ടി അതെല്ലാം കൂടെ കൂടി താഴെ പോകും. ഇതെല്ലാം സാമ്പ്രാണി ചട്ടിയാണ്. സാമ്പ്രാണി ചട്ടിക്ക് എങ്ങനെ ഒരു റേറ്റൊക്കെ? 1 പീസ് 70 രൂപയാണ് സാമ്പ്രാണി ചട്ടിയൊക്കെ വരുന്നത്. നമുക്കേ ഇതല്ലാതെ കുന്തിരിക്കൊക്കെ പോറ്റാൻ പറ്റിയ സെറ്റ് ഉണ്ടാ? അതെവിടെ ഉണ്ടാ? അതില്ല. ഓക്കെ, അതിന് വേറെ തൽക്കാലത്തേക്ക് ഇതേ ഉള്ളൂ അല്ലേ. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു സൈഡ് ഒരു സെക്കൻഡ് നമുക്ക് ഒന്ന് വന്നേ. ഈ ഒരു സൈഡൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചട്ടികൾ ഇരിക്കുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ കൊതുമ്പിൻ്റെ ഒരു സെറ്റ് 50 രൂപയാണ്. എന്താ കണ്ട, ഇതിലെത്ര പീസുണ്ട്? 7 പീസുണ്ട്. ഓക്കെ, കൊതുമ്പും ചൂട്ടും എല്ലാം കൂടെ ചേർത്തിട്ട് 50 രൂപയാണ് വരുന്നത്. ഇപ്പോൾ സൈഡിലൊക്കെ ആണെങ്കിൽ കൊതുമ്പിൻ്റെ സെറ്റൊക്കെ ആണെങ്കിൽ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ലാസ്റ്റ് വരെ സംഭവം ചട്ടിയും അതോടൊപ്പം തന്നെ കൊതുമ്പിൻ്റെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പല ആൾക്കാരും സ്റ്റാഫായിട്ട് സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിള്ളിപ്പാലം ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇവിടെ നിന്ന് നമുക്ക് ചട്ടിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഇഷ്ടംപോലെ ചട്ടിയും പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സെറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ മറ്റേ തവിയില്ലേ, തവി എങ്ങനെയാണ് റേറ്റ് വരുന്നത്? തവി 20 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു കിള്ളിപ്പാലത്തുള്ള ആ ഒരു അണ്ണൻ്റെ ചട്ടി കട വിശേഷങ്ങളാണ്, ചട്ടി തട്ട് വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. തക്കലയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ മണികണ്ഠൻ ആശാൻ്റെ ചട്ടിക്കല വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ ഇതുവരെയും കണ്ടത്. അപ്പോൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിത് വളരെയധികം യൂസ്ഫുള്ളാവും. പ്രത്യേകിച്ചും പൊങ്കാലയ്ക്ക് നിങ്ങൾക്ക് എവിടെ ഒന്ന് ചട്ടി വാങ്ങിക്കണമെന്നുള്ള ഒരു ഐഡിയ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ഒന്ന് മാക്സിമം യൂസ് ആവും. ഒന്ന് ഷെയർ ചെയ്ത് ഒരു സപ്പോർട്ട് തരിക.